നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റേതെന്ന് കരുതുന്ന ശബ്ദരേഖയിലെ വിവാദ പരാമർശം എം ശിവശങ്കറിനും കുരുക്കാകുന്നു. മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ സമ്മർദ്ദമുണ്ടായെന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം പുറത്തായ ശബ്ദരേഖയിലുള്ളത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയമോപദേശം തേടി. ശിവശങ്കറിനൊപ്പം ഒക്ടോബറിൽ സ്വപ്നം നടത്തിയ UAE സന്ദർശനം കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ കേസിന്റെ അന്വേഷണ പരിധിയിൽ ഇതുവരെ വരാത്ത വിഷയമായതിനാലാണ് നിയമോപദേശം തേടിയത്. കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നതായി കേന്ദ്ര ധനകാര്യ വകുപ്പിനും ED റിപ്പോർട്ട് നൽകും. കോടതിയുടെ അനുമതിയോടെ സ്വപ്നയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ശബ്ദരേഖയിലുള്ളത് സ്വപ്നയുടെ തന്നെ ശബ്ദമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് നടപടി. നേരത്തെ ശിവശങ്കറിനെ ചോദ്യം ചെയ്തപ്പോൾ സ്വപ്നയുമായി വിദേശത്ത് കണ്ടുമുട്ടിയ സാഹചര്യങ്ങൾ വെളിപ്പെട്ടിരുന്നു. 2017 ഏപ്രിൽ ഇരുവരും ഒരുമിച്ച് UAE സന്ദർശിച്ചിരുന്നു. 2018 ഏപ്രിലിൽ ശിവശങ്കറിന്റെ ഒമാൻ യാത്രക്കിടയിൽ സ്വപ്ന അവിടെ എത്തി അദ്ദേഹത്തെ കണ്ടു. അന്ന് മടക്കയാത്രയിൽ ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. 2018 ഒക്ടോബറിൽ പ്രളയ ദുരിതാശ്വാസ സഹായം തേടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ UAE യാത്രയിലും ശിവശങ്കറിനെ സ്വപ്ന അനുഗമിച്ചു. ഈ യാത്രയെക്കുറിച്ചാണ് സ്വപ്നയുടെ പുതിയ ശബ്ദരേഖയിലുള്ളതെന്നാണ് ED അനുമാനം. പ്രളയ ദുരിതാശ്വാസം തേടിയുള്ള ഉദ്യോഗസ്ഥ സംഘത്തെ സ്വപ്ന അനുഗമിക്കുന്ന വിവരം മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ശിവശങ്കറിന്റെയും സ്വപ്നയുടെയും മൊഴികൾ. അതേസമയം സ്വപ്ന സുരേഷിന്റെ പേരുള്ള ശബ്ദ സന്ദേശത്തെ ചൊല്ലി വിവാദം മുറുകുമ്പോൾ അതിന്റെ ആധികാരികത പരിശോധിക്കാൻ തലസ്ഥാനത്ത് തന്നെ സൗകര്യം. ശബ്ദം പരിശോധിച്ച് ഉടമയെ കണ്ടെത്താൻ ഓഡിയോ അനാലിസിസിലൂടെ കഴിയും. തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ ഫിസിക്സ് ഡിവിഷന് കീഴിലെ ഓഡിയോ വീഡിയോ ലാബിലാണ് ഇതിന് സൗകര്യമുള്ളത്. ശബ്ദ സന്ദേശങ്ങൾ സംബന്ധിച്ച് തർക്കമുണ്ടാകുമ്പോൾ കോടതി മുഖേനയാണ് പരിശോധന നടത്തുക. ആരോപണ വിധേയനെ ഇവിടെ എത്തിച്ച് ശബ്ദം രേഖപ്പെടുത്തും. തർക്കമുള്ള സന്ദേശത്തിലെ വാക്യങ്ങളാണ് ആവർത്തിച്ച് പറയിപ്പിക്കുക. ഒരാഴ്ചക്കകം ഫലം ലഭിക്കും. മന്ത്രി MM മണി തൊടുപുഴ മണക്കാട് നടത്തിയ വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതിൽ കൃത്രിമം വന്നിട്ടില്ലെന്ന് തെളിഞ്ഞിരുന്നു. ശബ്ദാവൃത്തിയും മറ്റും സവിശേഷതകളും സൂക്ഷ്മമായി പരിശോധിക്കുന്നതാണ് ഓഡിയോ അനാലിസിസ്. ന്യൂസ് ഡെസ്ക്, വിഷ്ണു ഇന്ത്യ. Subscribe to my channel and also press this bell icon.